ഹലോ, എൻ്റെ മൈ കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ മൈ കിറ്റൻസ് എന്ന് ഇട്ടിരിക്കുന്നത് എന്തെന്നാൽ എനിക്ക് പൂച്ചക്കുട്ടികൾ അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമുക്കൊരു കോവയ്ക്ക വിഴുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം വിഴുക്ക്, എന്നാലും ഞാൻ എൻ്റേതായ സ്റ്റൈലിൽ. അപ്പം ഇന്നാൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ചെറുതിലെ കൂട്ടുകാരി പറഞ്ഞു, നീ വിഴുക്കെന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ താന്നു, ഞങ്ങൾ മെഴുക്ക് വരട്ടി എന്നാണ് പറയുന്നതെന്ന്. എന്തോ ഞാൻ വിഴുക്ക് വരട്ടി എന്നാണ് പറയുന്നത്, അതുകൊണ്ട് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ തന്നെ വിഴുക്കെന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് ഇതെങ്ങനെയാണ് പീസാക്കുന്നത് കോവയ്ക്ക. ഞാൻ അതിന് എടുത്തിരിക്കുന്ന ഒരു 12 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മോൻ്റെ വീട്ടിൽ നിന്നും ബ്രാൻഡ് ന്യൂ ആയിട്ട് അവൻ്റെ വള്ളിയിൽ നിന്ന് കോവയ്ക്ക വള്ളിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മളിത് എങ്ങനത്തെ ഷേപ്പിലാണ് അരിയുന്നതെന്ന് നോക്കാം. അതിൽ ഞാനൊരു വലിയൊരു തൊണ്ടമുളകും ഒരു 4 പച്ചമുളകും ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഈ കോവയ്ക്ക നമ്മൾ എങ്ങനെ ഷേപ്പിൽ അരിയണമെന്ന് നോക്കാം. ഞാനെപ്പോഴും ഈ അരിയുന്ന കാര്യത്തിലൊരു ഭയങ്കര ഇതുള്ള ആളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ച്, ഇതെല്ലാം നല്ല ടെൻഡറാണ്, വെച്ചാൽ നല്ല ഫ്രഷാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് മുറിച്ചിടാം കണ്ടോ. ഇതെല്ലാം മുറിക്കുന്നതിനെ നമുക്കൊരു പ്രത്യേക സ്റ്റൈൽ വേണം കേട്ടോ, എങ്കിൽ നമുക്കിതൊക്കെ നല്ല രുചിയായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആദ്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിട്ട് വെട്ടി എന്ന് പറഞ്ഞോളല്ലോ മുറിച്ചെന്നാ. അയ്യോ, ഇത് ഇത്തിരി ചുമപ്പാണ്, സാരമില്ല, അത് ഇത്തിരി വിളഞ്ഞതാണ്, സാരമില്ല. നമ്മൾ പുതിയതായിട്ട് പറിച്ചുകൊണ്ട് വന്നതുകൊണ്ട് അതൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം പഴുത്തൊക്കെ ഇരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചാലേ ഉള്ളൂ അതിനൊരു ഡിസ്ക്വാളിഫിക്കേഷൻ. ഇതിനിപ്പോൾ ഡിസ്ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, ഇത് നല്ല ക്വാളിഫൈഡാണ് എല്ലാം. അപ്പം നമുക്ക് ഈ കോവയ്ക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഞാൻ ഇനി കംപ്ലീറ്റ് അരിഞ്ഞിട്ട് കാണിക്കാം. പിന്നെ നമ്മൾ സവാളയാണെങ്കിൽ ഇങ്ങനെ നീളത്തിൽ അത് അരിയുമ്പോൾ കാണാമല്ലോ, സവാളയൊക്കെ നമ്മൾ അരിയുന്ന പച്ചമുളകും അതുപോലെ തന്നെ. അപ്പം ഞാൻ ഒരു കോവയ്ക്കയും കൂടെ അരിഞ്ഞിട്ട് പിന്നെ നമുക്കെല്ലാം കൂടെ വിഴുക്ക് വരട്ടുന്ന സമയത്ത് കാണാം. അതല്ലേ നല്ലത്. അപ്പോൾ സമയവും പോകില്ല നിങ്ങളുടെ. കോവയ്ക്ക് എന്ത് കണ്ടോ, ഇപ്പോൾ 12 എണ്ണ എടുത്തുള്ളെങ്കിൽ ഒരുപാട് വരും. അപ്പോൾ നമുക്കിനി ഇതിനെ മുഴുവനും പീസാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ രണ്ട് കോവയ്ക്ക എല്ലാം അരിഞ്ഞ് കൊണ്ട് വെച്ച് നല്ല ഭംഗിയായിട്ട് കണ്ട കഷ്ണങ്ങൾ കണ്ട നീളത്തിൽ. ഞാൻ സവാള ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞത്. നമുക്ക് അതൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. നമ്മൾ ഫ്രൈ പാനിലേക്ക് ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കണം. പിന്നെ നല്ല പച്ചമുളക് ഞാൻ അതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്കൊരു ഫ്രൈ പാനിലോട്ട് അങ്ങെല്ലാം ഇടാം. അപ്പോൾ ഞാനൊന്ന് ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കിടക്കുന്നതൊന്ന് വറ്റിക്കോട്ടെ. ഫ്രൈ പാൻ ശരിയായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനാവശ്യമുള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചൂടാവും, പെട്ടെന്ന് തന്നെ ചൂടാവും. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് സ്വല്പം കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, നമുക്കൊരു നല്ല ഭംഗി വരണ്ടേ ഇത് വന്ന് കിടക്കുമ്പോഴേ. അപ്പം അതിലേക്ക് നമ്മൾ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് സംസാരിച്ച് തുടങ്ങി. നമുക്കിനി അതിലോട്ട് 2 വറ്റൽമുളക് ഞാൻ അരിഞ്ഞ് വെച്ചു, അതെടുത്തിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി നോക്കാൻ പറഞ്ഞപ്പോൾ ഈ ഇതിലെ പൊട്ടും കണ്ട വെള്ളം. നമുക്കെന്നിട്ട് അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് മതി. അതിലേക്ക് നമ്മൾ കടുകൊക്കെ പൊട്ടി നല്ല ശബ്ദം കേൾക്കുന്നില്ലേ, അതിലേക്ക് നമ്മൾ നമ്മുടെ കോവയ്ക്ക എടുത്തിട്ട് കൊടുക്കണം. പിന്നെ സവാള അതിൻ്റെ കൊടുക്കാൻ നമ്മൾ പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലൊന്നും നമ്മൾ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള വെജിറ്റബിൾസിലൊന്നും നമ്മൾ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പോകും. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാം. ഉപ്പൊഴിക്കുമ്പോൾ തന്നെ എല്ലാം ഒന്ന് വാടി വരും. ഉപ്പൊഴിച്ച് കൊടുത്ത് ഉപ്പൊഴിച്ചിട്ട് നമുക്കിതിൽ കുറച്ച് മഞ്ഞളിടാം കേട്ടോ. മഞ്ഞൾ ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലാത്തവർ ഇടണമെന്നില്ല. മഞ്ഞളിട്ട ഒരു ഭംഗിയായിരിക്കും, ഒരു മഞ്ഞ നിറമൊക്കെ വരും. ഇതിലിപ്പോൾ പുഴുവൊന്നുമില്ലല്ലോ, പക്ഷേ നമ്മളൊരു മഞ്ഞളിട്ട് കൊടുത്താൽ മഞ്ഞളിൻ്റെ ഒരു നിറം വന്നിട്ട് നല്ല ഗ്രാൻഡായിരിക്കും. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ലതാണ്, നമുക്ക് കാണുമ്പം ചോറിൻ്റെ കൂടെയൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ ഒരു മഞ്ഞ നിറവും
മഞ്ഞ എപ്പോഴും നല്ലതല്ലേ, നമ്മൾ കൊന്നപ്പൂ കണിക്കൊന്ന എന്ത് നല്ലതാണ്, അതുപോലെ തന്നെ മഞ്ഞ എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് നമുക്കൊരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. കുറച്ച് ഇങ്ങനെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം നമ്മളിതൊരു ഇത് നോൺ സ്റ്റിക്കല്ലേ. അതുമാത്രമല്ല ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കോവയ്ക്കയും സവാളയും എല്ലാം കൂടെ നല്ല രസമായിരിക്കും. നമ്മളിതിനെ കൂടുതലും ഒന്ന് ഡ്രൈ ആക്കി എടുക്കണ്ട. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ എടുക്കാം കേട്ടോ. ഇതിൻ്റെ കണ്ടോ പച്ച നിറം കണ്ട, ഇതിനെ അങ്ങ് ബ്രൗൺ ആക്കണ്ട. ഇത് പച്ചയായിട്ട് കിടക്കുമ്പോഴാണ് നല്ലത്. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങോട്ട് ഇത് മാത്രം മതി വെച്ച് കഴിക്കാനായിട്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിരിക്കും ഇത്. ഇതൊക്കെ നമ്മളിങ്ങനെ നമുക്ക് തിന്നുമ്പോൾ മനസ്സിലാവില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ട്. നമ്മൾ തിന്നുന്ന വേറൊരാൾ കാണുമ്പോഴാണ് മനസ്സിലാവുക ഇതിനയ്യോ ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നോ കേട്ടോ. ഇനി നമുക്ക് 5 മിനിറ്റും കൂടെ മൂടി വയ്ക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമല്ലോ, അല്ലാതെ പറ്റില്ല. ഇത് കണ്ടോ ഇപ്പം കറിവേപ്പിലയുടെ പച്ച നിറവും വറ്റൽമുളകിൻ്റെ ചുമന്ന നിറവും കോവയ്ക്കയുടെ പച്ച നിറവും സവാളയുടെ വെള്ള നിറവും പച്ചമുളകൊക്കെ അതേപോലെ നീളത്തിൽ വേണം അരിയാൻ. ഞാൻ അരിഞ്ഞ് വെച്ചിരുന്നുണ്ടല്ലോ അതുപോലെ അരിയണം കേട്ടോ. അരിയുമ്പോൾ അതിങ്ങനെ നമ്മൾ ഓരോ വെജിറ്റബിളും പീസാക്കി വയ്ക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഗ്രേസ് ഭംഗി വരും. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം മതിയായി കാണും. യെസ്, മതിയായി. നമ്മളിട്ട കോവയ്ക്കാണോ ഈ കിടക്കുന്നത്. നമ്മളിട്ടപ്പോൾ ഇതിൻ്റെ ഏകദേശം ഇരട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ കോവയ്ക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെജിക്കായിട്ടുണ്ട്. നമ്മൾ കൂടുതലിട്ട് കരിച്ച് കളയരുത് കേട്ടോ. കൂടുതലിട്ട് ഈ പച്ച നിറമൊന്നും ബ്രൗൺ ആകുകയും ചെയ്യരുത്. ഇത്ര മതി കേട്ടോ. ഇത്ര ആകുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പുണ്ട്. എനിക്ക് ഒത്തിരി നാളത്തെ പരിചയമല്ലേ കറികളൊക്കെ വെച്ച്. അപ്പം ഉപ്പൊക്കെ നമ്മൾ ഒറ്റ പ്രാവശ്യം ഒഴിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്കറിയാം ഉപ്പുണ്ടോ ഇല്ലെന്ന്. അതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കോവയ്ക്ക കൊണ്ടുവന്ന് നമ്മളിതുപോലെ നീളത്തിൽ നല്ല ഷേപ്പിൽ അരിഞ്ഞെടുക്കുക. സവാളയും അതുപോലെ അരിഞ്ഞെടുക്കുക. പച്ചമുളകും അരിഞ്ഞെടുത്ത് നമ്മൾ കടുവും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കടുവറുത്ത് അതിനകത്തോട്ട് ഇട്ട് വെള്ളം ഉപ്പൊഴിച്ച് പിന്നെ അതിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടണം. മഞ്ഞൾപ്പൊടി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ഇഷ്ടമുള്ളവർ ഇടണം. അപ്പം ഇട്ടാൽ ഒരു നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരുമാതിരി എന്തോന്ന് പറയില്ല, നമ്മൾ വിളറിയിരിക്കുന്ന ചില സുഖമില്ലാത്തവർ വിളറിയിരിക്കില്ലേ, കണ്ണിലൊന്നും രക്തപ്രസാദം ഇല്ല, അതുപോലെ ഇരിക്കും. അതുകൊണ്ട് ഈ മഞ്ഞൾപ്പൊടി ഇടുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അതിനുമുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എങ്കിലല്ലേ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്കറിയാൻ പറ്റുള്ളൂ. അതുവരെ ബൈ.